ഇടതു മുന്നണിയെ പ്രതിരോധിക്കാനോ അതോ ഭക്തരെ കൂടെ നിർത്താനോ ഇപ്പോൾ ശബരിമല വിഷയം യു ഡി എഫ് കൊണ്ടുവരുന്നത്? ഇതൊക്കെ പാടി പഴകിയ വിഷയമല്ലേ? രമേശ് ചെന്നിത്തലയുടെ ഐശ്വര്യ കേരള യാത്രയുടെ പ്രധാന ചർച്ചാ വിഷയം ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തുമെന്ന വാഗ്ദാനമാണ്. ഒരാഴ്ച മുമ്പ് തന്നെ ശബരിമല വിഷയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം യു ഡി എഫ് തുടങ്ങിയിരുന്നു. ശബരിമല കാര്യത്തിൽ വിശ്വാസവും ആചാരവും സംരക്ഷിക്കും വിധം സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിരുന്നു. അടുത്ത പടിയായാണ് യു ഡി എഫ് പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്ത് ഉമ്മൻചാണ്ടി ശബരിമല വിഷയം മുന്നോട്ട് വെച്ചത്. ഇടതുപക്ഷത്തെയും ബി ജെ പിയെയും ഒരുമിച്ച് പ്രതിരോധത്തിലാക്കാൻ പറ്റിയ വിഷയമായാണ് യു ഡി എഫ് ശബരിമല പ്രശ്നത്തെ കാണുന്നത്. ഏത് പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ ദർശനം നടത്താമെന്ന സുപ്രീംകോടതി വിധി മറികടക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നില്ലെന്ന ആക്ഷേപം തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ വാദം അന്ന് ശബരിമലയിലെ പ്രശ്നം കത്തി നിന്നപ്പോൾ ഇത് കോൺഗ്രസ് ഉന്നയിച്ചില്ല, ഇതാരും പറഞ്ഞതുമില്ല. അതിന് പകരം ഇപ്പോൾ ഇതെടുത്തിട്ടത് തീർത്തും രാഷ്ട്രീയം മാത്രമാണ്. ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരെ എൻ എസ് എസ് ഉൾപ്പെടെ കൊടുത്ത പുനഃപരിശോധനാ ഹർജികളും റിട്ട് ഹർജികളും ഏഴംഗ ബെഞ്ചിൻ്റെ പരിഗണനയിലാണ്. എന്നാൽ ഈ ചൂണ്ടയിൽ കൊത്തേണ്ട എന്ന നിലപാടിലാണ് സി പി എം. ബി ജെ പിയും പ്രശ്നത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സർക്കാർ ജോലിയിലും പഠനത്തിലും ഏർപ്പെടുത്തിയ സംവരണത്തിലെ യു ഡി എഫ് നിലപാടിനെ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ ശബരിമല വിഷയം ഉയർത്തി ഇല്ലാതാക്കാനാണ് യു ഡി എഫിൻ്റെ നീക്കം. അതേപോലെ മുസ്ലിം ലീഗിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന എ വിജയരാഘവൻ നിരന്തരം നടത്തുന്ന വിമർശനങ്ങൾ മുസ്ലിം സമുദായത്തിനുള്ളിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു വികാരം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലാണ് യു ഡി എഫ്. ലീഗിനെതിരെ തുടർച്ചയായുള്ള ആക്രമണത്തിൽ പൊതുസമൂഹത്തിൻ്റെ പിന്തുണ നേടാമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് യാത്രയിലുടനീളം ലീഗിനെതിരായ വിമർശനം ഉയർത്തിക്കാട്ടി സി പി എമ്മിനെ ആക്രമിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലീഗിനെതിരായ വിമർശനവുമായി രംഗത്ത് വന്നപ്പോഴും ഇതേ നിലപാട് തന്നെയാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ലീഗിനെ മാത്രമല്ല പാണക്കാട് കുടുംബത്തെ പോലും അപമാനിച്ചുവെന്ന തരത്തിലുള്ള പ്രചാരണമാണ് ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. ലീഗിനെതിരായ പ്രസ്താവനകളെ ബി ജെ പി സി പി എം കൂട്ടുകെട്ടിനുള്ള നീക്കമായി അവതരിപ്പിക്കാനും യു ഡി എഫ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വല്ലാത്ത ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. ഇടതുമുന്നണി പ്രചാരണ അജണ്ട സൃഷ്ടിക്കുന്നതിന് പകരം തങ്ങൾക്ക് പിന്നാലെ അവരെ വരുത്തുകയെന്നതാണ് യു ഡി എഫ് ആസൂത്രണം ചെയ്യുന്നത്. അതിന് ഏറ്റവും ഗുണകരമായാണ് അവർ ലീഗിനെതിരെ വിജയരാഘവന്റെ പ്രസ്താവനകളെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ മുസ്ലിം സമുദായത്തിനിടയിൽ സി പി എമ്മിനുള്ള പിന്തുണ വർദ്ധിച്ചു വരുന്നുണ്ട്. ബി ജെ പിയെ നേരിടാൻ സി പി എമ്മിനെ കഴിയുള്ളൂ എന്നൊരു വികാരം പൊതുസമൂഹത്തിലും പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞതായാണ് ഇടതുമുന്നണിയുടെ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ വിജയമെന്നാണ് യു ഡി എഫിൻ്റെ വിലയിരുത്തൽ.